വിശുദ്ധ പത്രോസ്. ക്രിസ്തുദേവന്റെ പ്രിയ ശിഷ്യരിൽ പ്രമുഖനായ വിശുദ്ധ പത്രോസ് സമകാല മലയാള ജീവിതത്തിന്റെ സങ്കട സമസ്യകളിൽ ചോരകിനിയുന്ന ദുരിത സങ്കീർണതകളിൽ വിശുദ്ധ പത്രോസിന്റെ മുഖം തിരിയുന്ന കാവ്യവിസ്മയം അമൃതരാജിന്റെ ആലാപനത്തിലൂടെ വിശുദ്ധ പത്രോസ്. വിശുദ്ധ പത്രോസിപ്പോളെന്തു ചെയ്യുകയാവും, വിശപ്പും സഹിച്ചേതോ കടൽ തീരത്തെ തെങ്ങിൻ ചുവട്ടിൽ വലക്കണ്ണി കോർത്തിരിക്കുകയാമോ? ഒട്ടുനാൾ മുന്നം കാട്ടൂരപ്പുറം ഭ്രാന്തിൽ മുങ്ങി മക്കളെ പ്രാകും ജൂതച്ച കുത്താനെന്നായി ജനം പിന്നൊരു വട്ടം തങ്കശ്ശേരിയിൽ തലപ്പാവും പൊന്നുകെട്ടിയൊരംശവടിയും ചിരിയുമായി കുന്തിരിക്കത്തിൻ പുക പുതച്ച കൊട്ടാരത്തിൻ മുന്നിലൂടജപാലനായി നടപ്പതു കണ്ടേ. പാതിയുമുടഞ്ഞ താം കണ്ണട ചരടിട്ടു കാതോടു കെട്ടിപ്പിളമൂടിയ നരക്കണ്ണാൽ വേദപുസ്തകം വായിച്ചർത്ഥങ്ങൾ തൗതാരിക്കെ ചൂടുകാപ്പിക്കായി സ്റ്റെല്ലാമേരിയെ വിളിക്കുന്ന ഞാനിയാമിടവകമൂപ്പനായി നീർക്കുന്നത്തെ ചാവടിപ്പടിമേൽ വെച്ചൊടുക്കം കണ്ടേനല്ലോ. ചൂണ്ടയിൽ കുരുങ്ങിയ കൊമ്പനാം പെരുമീനെ ആൺമക്കളഞ്ചും ചേർന്നു വലിച്ചു കയറ്റുമ്പോൾ ചാരായം തിളയ്ക്കുന്ന കണ്ണുമായി മുന്നിൽ മത്സ്യജാതകത്തെറിപ്പാനയൊപ്പാരിമട്ടിൽ പാടി പണ്ടു പണ്ടെന്നോ കണ്ട കരുത്തൻ പത്രോസിൻ്റെ പങ്കില ജന്മം നിത്യം സംശയഗ്രസ്തം വ്യർത്ഥം. ും ചാളത്തടികൾ പറപ്പിച്ചും നേർക്കുമ്പോൾ തുഴത്തണ്ടിനാൽ മറുമൊഴിയാർന്നും റീത്തയെ കയ്യും പിടിച്ചച്ഛൻ്റെ മുന്നിൽ ചെന്നു കോർക്കുന്ന കടൽ പന്നിയായതും ഇതേ പത്രോസ്. ചരിത്രം തുടുക്കുന്നതറിഞ്ഞ് കാലത്തിൻ്റെ കരപ്പാടത്തിൽ ചെമ്പാവിൻ ചിരി വിളയിച്ചോൻ. പള്ളിമുറ്റത്തെ അത്തിത്തറയ്ക്കൽ കൈക്കാരൻ്റെ കൊള്ളയ്ക്കു നേരെ വിരൽ ചൂണ്ടുമൊരാൺ ശിംഗമായി നിറയും പത്രോസിനെയോർമ്മയുണ്ടാകും. പാറമടയിൽ വെടിയേറ്റ സാലസിൻ പിതാവിനെ വിശുദ്ധ പത്രോസിപ്പോൾ എന്തു ചെയ്യുകയാവും, കരിഞ്ഞ വെള്ളിക്കണ്ണൻ നട്ടുച്ച തിരക്കുന്നു. ടിവിയിൽ സ്റ്റാറാകുവാൻ ൂർത്ത കാമങ്ങൾക്കൊപ്പം നാടുവിട്ടെങ്ങോ നിഴലുണ്ണുന്ന ബത്ഷേബയെ വളരെ പ്രിയപ്പെട്ട സ്വന്തരക്തത്തെ ചന്ദ്രവളയം കാതിൽ ചേർത്ത കടൽമുത്തിനെ തേടി ബീച്ചാശുപത്രിക്കകം ശവങ്ങൾ വന്നാലെന്നും മോർച്ചെറിക്കരികത്തു പതുങ്ങും ചെകുത്താനെ സ്വർഗത്തെ ചതുപ്പിന്മേൽ താഴുന്നോരിളം
കണ്ണാൽ നക്ഷത്രവിളക്കുകൾ തിരയുന്നുണ്ടാമിപ്പോ. വിശുദ്ധ പത്രോസ് കടൽ ചൂരാർന്ന് കാലത്തിൻ്റെ തുടുത്ത നെറ്റിക്കണ്ണായി എന്നിൽ വീണെരിയുന്നു. വിശുദ്ധ പത്രോസ് കടൽ ചൂരാർന്ന് കാലത്തിൻ്റെ തുടുത്ത നെറ്റിക്കണ്ണായി എന്നിൽ വീണെരിയുന്നു.